അയ്യപ്പനാന പറഞ്ഞാൽ മറ്റുള്ളവരുടെ ആനയുടെയും രീതിയല്ല അയ്യപ്പനാളുടെ രീതി. അതൊരു പ്രത്യേക ടൈപ്പ് സ്വഭാവമാണ്. നമ്മൾ എവിടെ പോയാലും എത്ര ആൾക്കാരുടെ തിരക്കിൽ പോയാലും ആരെയും ആനയ്ക്ക് ഒരു പേടിയില്ല. ആരെയും പേടിയില്ല പറഞ്ഞാൽ ആരും പേടിയില്ല. ആനാളെ പേടിയില്ല, കൊട്ടുകാരെ വെടി മരുന്ന് ഒരു സാധനത്തിനും പേടിയില്ലാത്തവരാണ്. ആള് പോയില്ലേ, ഇനി എന്ത് ചെയ്യാനാ? ആളെ പോയിട്ടു, ആളോട് ഇഷ്ടം പോയിട്ടില്ല. ചൊല്ലി സ്വപ്നത്തിൻ തിരികൂട്ടാൻ മുകിലോരം ചെന്നെത്താൻ ചിറകാവാൻ